ചട്നിയാണ്. ഇതിനു മുമ്പ് ഞാൻ പല വ്യത്യസ്തങ്ങളായിട്ടുള്ള ചട്നികളുടെ റെസിപ്പീസ് ഷെയർ ചെയ്തിട്ടുണ്ട്. ക്യാപ്സിക്കൻ ചട്നി, അതുപോലെ കപ്പലുണ്ടി ഉപയോഗിച്ചിട്ടുള്ള ചട്നി, അങ്ങനെ. പിന്നെ ഞാൻ ചെയ്തിരിക്കുന്നത് ഓണിയൻ ചട്നി ചെയ്തിട്ടുണ്ട്, അതുപോലെ ഗാർലിക് ചട്നി ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇന്ന് ഞാൻ തയ്യാറാക്കി എടുക്കുന്നത് പൊട്ടുകടലയും അതുപോലെ നാളികേരവും ഉപയോഗിച്ചിട്ടുള്ള വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു ചട്നി തന്നെയാണ്. അപ്പൊ നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കണമെന്ന് നോക്കാം. അതിനു മുമ്പ് അതായിട്ടാണ് നിങ്ങൾ എന്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളാം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ബട്ടന്റെ തൊട്ടടുത്ത് തന്നെയുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോഴാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുള്ളൂട്ടോ. പിന്നെ ഞാനിപ്പോ ഒരു ടെലിഗ്രാം ചാനലും അതുപോലെ തന്നെ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുക്കിംഗ് താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാം. ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാട്ടോ. അപ്പൊ നമുക്ക് ചട്നി തയ്യാറാക്കാൻ തുടങ്ങിയാലോ. ഞാനിവിടെ ഒരു കപ്പ് നാളികേരം ചെരുക്കിയത് എടുത്തിട്ടുണ്ട്. നാളികേരം ചെരുക്കിയത് എടുക്കുമ്പോൾ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടുള്ള നാളികേരം എടുക്കണമെന്നുണ്ടെങ്കിൽ ചട്നി കൂടുതൽ ടേസ്റ്റി ആയിട്ട് തന്നെ വരും കേട്ടോ. പിന്നെ പൊട്ടുകടല എടുത്തിട്ടുണ്ട്. പൊട്ടുകടല ഞാനൊരു 3 ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. പൊട്ടുകടല എന്ന് പറയുന്നത് നമ്മുടെ കറുത്ത കടലയില്ലേ, അതായത് ബ്രൗൺ കളറിലുള്ള കടല, അതിൻ്റെ ഉള്ളിലത്തെ പരിപ്പിനെയാണ് പൊട്ടുകടല എന്ന് പറയുക. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് പൊട്ടുകടല ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. ഒരുപാട് വലിയ കഷ്ണമൊന്നും വേണ്ട. ഇതൊന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. ഇഞ്ചി ശരിക്കും പറഞ്ഞാൽ ഡൈജഷനൊക്കെ ഒരുപാട് നല്ല ഒരു സാധനം തന്നെയാണല്ലോ. പിന്നെ 2 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, അതും കട്ട് ചെയ്തിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതിന് വേണ്ടിയിട്ട് 2 വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വെളുത്തുള്ളിയുടെ ടേസ്റ്റ് താല്പര്യം ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. പക്ഷേ വെളുത്തുള്ളി ഇഷ്ടമുള്ളവർ ചേർത്ത് കൊടുക്കുക, കാരണം വെളുത്തുള്ളി ചേർക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ തന്നെ അതിന് വരും. പിന്നെ ഞാനിവിടെ എടുത്തിരിക്കുന്നത് പച്ചമുളകാണ്. ഞാനിപ്പോൾ 2 വലിയ പച്ചമുളകാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇത് നമുക്ക് കട്ട് ചെയ്ത് ഇതിൽ കൂടെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് അത്യാവശ്യം വേണം, അത്യാവശ്യം എരിവ് വേണമല്ലോ ചട്നിക്ക് ആകുമ്പോൾ. പിന്നെ പച്ചമുളകിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് വറ്റൽ മുളക്, അതായത് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചട്നി റെഡ് കളറിലിരിക്കും. പിന്നെ ചിലർ ഇതിലേക്ക് പുളി ചേർത്ത് കൊടുക്കാറുണ്ട്. പുളി എന്ന് പറയുമ്പോൾ കോൽപ്പുളിയില്ലേ, സാമ്പാറിനൊക്കെ ഉപയോഗിക്കുന്ന പുളി, അത് ചേർക്കാറുണ്ട്. അത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, പക്ഷെ ഞാൻ ചേർക്കണില്ല കേട്ടോ. പിന്നെ നമുക്കൊരു 2-3 കറിവേപ്പിലയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒരുപാട് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചട്നിയുടെ കളറ് മാറും. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കാം. വെള്ളം ഒഴിക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പൊട്ടുകടല നന്നായിട്ട് അരഞ്ഞു വരാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് തന്നെ അരച്ചെടുത്താൽ മതി. പിന്നെ അരഞ്ഞു വരണതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി വേണമെന്നുണ്ടെങ്കിൽ. അതുപോലെ ചട്നിയുടെ തിക്നെസ്സും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അത് പിന്നെ അരച്ചെടുത്തതിന് ശേഷം ആയാലും വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, കൂടുതൽ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാൻ പറ്റും. ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാനിതെല്ലാം ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് തിക്കായിട്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ എടുക്കാം കേട്ടോ. എക്സ്ട്രാ വെള്ളം ചേർത്ത് കൊടുത്താൽ മതി, അതൊക്കെ നമ്മുടെ ഇഷ്ടം എങ്ങനെയാണെന്ന് വെച്ച് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് താളിച്ചെടുക്കണം. ഇത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പോൾ ഒരു തമിഴ്നാട് സ്റ്റൈൽ ചട്നി ആയ കാരണം എള്ളെണ്ണയാണ് കേട്ടോ ഉപയോഗിച്ചിരിക്കുന്നത്. എള്ളെണ്ണ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെ കിട്ടും ഇതിന്. വെളിച്ചെണ്ണ ഉപയോഗിക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റ് ഡിഫറെൻ്റ് തന്നെയാണ്. ഞാനിപ്പോൾ 1 ടേബിൾ സ്പൂൺ എണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകിനെ നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വരട്ടെ കേട്ടോ. നമുക്കിനി ഇതിലേക്ക് ഒരു 1 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു 2 വറ്റൽ മുളകാണ്. ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്കൊരു 1 ദണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഉഴുന്നൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് റോസ്റ്റ് ആയിട്ട് വരണം. ചെറുതായിട്ടൊന്ന് കളർ മാറി വരണം കേട്ടോ. പെട്ടെന്ന് തന്നെ ആവും, നമ്മൾ ചൂടുള്ള എണ്ണയിലേക്കല്ലേ ഇട്ട് കൊടുക്കണത്. ഇത് മതിയല്ലോ, ഒന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തു. ഇനി താളിച്ചെടുത്തത് നമുക്ക് ഈ ചട്നിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് ഇഡ്ഡലിയുടെ കൂടെ, അതുപോലെ തന്നെ ദോശയുടെ കൂടെ, വടയുടെ കൂടെ, അതായത് ഉഴുന്ന് വട, പിന്നെ പൊങ്കലിൻ്റെ കൂടെ, ഊത്തപ്പത്തിൻ്റെ കൂടെ, പനിയാരത്തിൻ്റെ കൂടെ, എല്ലാത്തിൻ്റെ കൂടെയും നല്ല അടിപൊളി കോമ്പിനേഷൻ തന്നെയാണ്. ഒരുവിധം എല്ലാത്തിൻ്റെയും കൂടിയും നല്ല ടേസ്റ്റി തന്നെയായിരിക്കും.
ഈ ചട്നി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. മിക്കവാറും ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഐറ്റം തന്നെയായിരിക്കും. പക്ഷെ ബിഗിനേഴ്സിന് വേണ്ടിയിട്ടാണ് ഞാനിത് ഷെയർ ചെയ്യണത് കേട്ടോ. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ പൊട്ടുകടലയും അതുപോലെ തന്നെ നാളികേരം കൂടി ചേർത്തിട്ടുള്ള അടിപൊളി ചട്നി റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്തോളാം. പിന്നെ ലൈക്ക് ചെയ്യാതെ കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമന്റ് ചെയ്തോളാം. മറ്റൊരു അടിപൊളി റെസിപ്പി നമുക്ക്.